അരിക്കൊമ്പനെ പറ്റി വളരെ ചൂടേറിയ ചർച്ചകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നത്. അത്തരം ചർച്ചകളിൽ അരിക്കൊമ്പനെ പറ്റി അതീവ ഗൗരവമായ ചില സംശയങ്ങളാണ് മൃഗസ്നേഹികൾക്ക് ചോദിക്കുവാനുള്ളത്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത്, അരിക്കൊമ്പന്റെ സ്വഭാവം അനുസരിച്ച് ഒരിടത്തും അടങ്ങി നിൽക്കാത്ത ആനയാണവൻ. ഇടുക്കി ചിന്നക്കനാൽ മേഖലയിൽ നിന്നും പെരിയാർ ടൈഗർ റിസർവ് വനത്തിൽ തുറന്നുവിട്ട് കൃത്യം ഒരു മാസം തികയുമ്പോൾ തിരികെ ഇടുക്കിയിലേക്ക് പോകാൻ അവൻ ശ്രമം നടത്തിയത് നമ്മൾ എല്ലാവരും കണ്ടതാണ്. വെള്ളവും ഭക്ഷണവും ധാരാളമുള്ളതും ഇടുക്കി ചിന്നക്കനാലുമായി വളരെയധികം സാമ്യമുള്ള പെരിയാർ വനമേഖല ഉപേക്ഷിച്ചാണ് അവൻ അവന്റെ ജന്മനാട്ടിലേക്ക് മടങ്ങുവാൻ ശ്രമിച്ചത്. അങ്ങനെയുള്ള അരിക്കൊമ്പൻ എന്ന കാട്ടാന തിരുനെൽവേലിയിലെ വളരെ ഉഷ്ണമുള്ള വനമേഖലയിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇണങ്ങിയെന്ന് തമിഴ്നാട് കോടതിയിൽ പറഞ്ഞത് വിശ്വസനീയമല്ല. രണ്ടാമത്തേത്, അരിക്കൊമ്പന്റെ സ്വഭാവമനുസരിച്ച് രാത്രികാലങ്ങളിലാണ് അവൻ കൂടുതൽ യാത്ര ചെയ്യുന്നത്. മുൻപൊക്കെ രാത്രിയിൽ 10 കിലോമീറ്ററിൽ കൂടുതൽ യാത്ര ചെയ്തിരുന്ന അരിക്കൊമ്പൻ ഇപ്പോൾ വളരെ കുറച്ചു ദൂരം മാത്രമേ യാത്ര ചെയ്യുന്നുള്ളൂ. അത് ആനയുടെ മുൻകാലുകളിലുള്ള പരിക്ക് മൂലമാണെന്ന സംശയവും ആനയുടെ ആരോഗ്യസ്ഥിതി മോശമാണെന്ന സംശയവും, മാത്രമല്ല ആനയെ തമിഴ്നാട് തടഞ്ഞു വച്ചിരിക്കുകയാണെന്ന സംശയവും മൃഗസ്നേഹികൾക്കുണ്ട്. ഇപ്പോൾ പുറത്തുവിടുന്ന എല്ലാ ചിത്രങ്ങളിലും അരിക്കൊമ്പൻ വളരെയധികം മെലിഞ്ഞ് ആരോഗ്യം കുറഞ്ഞതുപോലെ കാണപ്പെടുന്നു. അരിക്കൊമ്പൻ കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും ആരോഗ്യവാനും സന്തോഷവാനുമായി കഴിയണമെന്നതാണ് അവനെ ഇഷ്ടപ്പെടുന്നവരുടെ ആഗ്രഹം. ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി ശശീന്ദ്രൻ 2 ദിവസം മുൻപ് പറയുകയുണ്ടായി അരിക്കൊമ്പനെ പറ്റി ഫേക്ക് ന്യൂസ് ഷെയർ ചെയ്യരുതെന്ന്. ബഹുമാനപ്പെട്ട സർ, ഈ വാർത്തകളൊന്നും ഫേക്ക് ന്യൂസുകളല്ല, അരിക്കൊമ്പൻ എന്ന കാട്ടാനെ സ്നേഹിക്കുന്ന മൃഗസ്നേഹികളുടെ സംശയമാണ്. കേരള വനം വകുപ്പ് അടിയന്തരമായി ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്നും അരിക്കൊമ്പന് നീതി ലഭിക്കണമെന്നുമാണ് മൃഗസ്നേഹികളുടെ അഭ്യർത്ഥന.